ഹായ് ഫ്രണ്ട്സ്, പാലക്കാരൻ വീഡിയോയുടെ മറ്റൊരു പുത്തൻ ടെക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാറിലിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, കാറുമായിട്ട് ബന്ധപ്പെട്ടൊരു സാധനമാണ് കാറിൻ്റെ ഡോറിൽ വരുന്ന സ്പീക്കേഴ്സ്. അത് നല്ല ബ്രാൻഡ് സ്പീക്കേഴ്സ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ അൺബോക്സിങ്ങും ഉണ്ട്, അതുപോലെ സെറ്റ് ചെയ്തതിൻ്റെ പെർഫോമൻസും A to Z സെറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടാനുള്ള കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അപ്പം വീഡിയോ മുഴുവനായും കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് മുമ്പായിട്ട് പറയാനുള്ളത് ബ്രാൻഡിനെ പറ്റിയിട്ടാണ്. ബ്രാൻഡിനെ പറ്റി ഞാൻ അധികം പറയേണ്ട കാര്യമില്ല. JBL എന്ന് പറയുന്ന ബ്രാൻഡ് ഇന്ത്യയിൽ തന്നെ വളരെ പോപ്പുലാരിറ്റി ഉള്ള സൗണ്ട് സിസ്റ്റം ബ്രാൻഡാണ്. അതിൻ്റെ പേരൻറ്റിങ് കമ്പനി എന്ന് പറഞ്ഞാൽ ഹാർമൺ ആണ്. ഹാർമണിൻ്റെ സബ് ബ്രാൻഡാണ് ശരിക്കും JBL. ഹാർമണ് വേറെ കുറേ സബ് ബ്രാൻഡുകളുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി നേടിയിരിക്കുന്നത് JBL തന്നെയാണ്. വേറെ അത്രയും പോപ്പുലാരിറ്റി വന്നിട്ടില്ല. അതുപോലെ നമുക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടെയാണ് JBL. ശരിക്കും ഈ ഹാർമൺ എന്നുള്ള കമ്പനി അമേരിക്കൻ ബ്രാൻഡാണ്. ഈ അമേരിക്കൻ ബ്രാൻഡ് ശരിക്കും 2017 സാംസങ് വാങ്ങിച്ചത്. സാംസങ് എന്ന കൊറിയൻ ബ്രാൻഡ് വാങ്ങിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിലോ R&D ഡിപ്പാർട്ട്മെൻറ്റിലോ ഒന്നും അവർ ഇടപെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പണ്ട് കിട്ടിയിരുന്ന ആ ക്വാളിറ്റിയിലുള്ള JBL സിസ്റ്റം തന്നെ ഇപ്പോഴും നമുക്ക് കിട്ടാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത്രയാണ് ബ്രാൻഡിനെ പറ്റിയിട്ട് പറയാൻ അത്രയേ ഉള്ളൂ. നമുക്കിനി നമ്മൾ വാങ്ങിച്ച പ്രോഡക്റ്റിൻ്റെ ഒരു ഡീറ്റെയിൽസ് നോക്കാം. നമ്മൾ വാങ്ങിച്ച പ്രോഡക്റ്റ് JBL ഹാർമൺ A302HI എന്നുള്ള മോഡലാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. കാറിൻ്റെ ഡോർ സ്പീക്കറാണ്. ഡോർ സ്പീക്കർ ആണെങ്കിലും നമുക്കിത് പാഴ്സൽ ട്രേയിലോ ബോക്സിലോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ഏറെക്കുറെ പുതിയ വണ്ടികൾക്കെല്ലാം കോമൺ ആണ്, അങ്ങനെ വ്യത്യാസമൊന്നും വരാറില്ലത്. നമുക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ബോക്സിലുള്ള സ്പെക്ക് കൂടി ഒന്ന് നോക്കിയേക്കാം. ബോക്സിലെ സ്പെക്ക് പറയുന്നത് മാക്സിമം പവർ ഹാൻഡ്ലിങ് 300 വാട്ട്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പവർ ഹാൻഡ്ലിങ് RMS 45 വാട്ട്സ് ആണ് കേട്ടോ. സെൻസിറ്റിവിറ്റി 91 ഡെസിബിളാണ്. അതുപോലെ ഫ്രീക്വൻസി റെസ്പോൺസ് 55 Hz to 20 kHz വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇംപിഡൻസ് 4 ohms ആണ് ഇതിൻ്റെ. ഇനി നമുക്ക് നേരെ ഓപ്പണിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തു. അങ്ങനെ ഒറ്റ പാക്കിൽ 2 സ്പീക്കറുകളാണ് നമുക്ക് വരുന്നത്. അത് ഓർക്കുന്നതിന് മുമ്പായിട്ട് പിന്നെ നമുക്ക് കൂടെ ഉള്ളത് കാണിച്ചേക്കാം. ഒരു യൂസർ മാനുവലുണ്ട് ഇതിൻ്റെ കൂടെ. ഈ യൂസർ മാനുവലിനകത്ത് നമുക്ക് ശരിക്കും അത് ഫിറ്റ് ചെയ്യാനുള്ളതും എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പിടികിട്ടും എങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടതെന്നും ഇതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് എല്ലാ യൂസർ മാനുവൽ നോക്കിയാൽ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു കാർഡ് കിട്ടിയത് വാറണ്ടി കാർഡാണ് കേട്ടോ. 1 year വാറണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്, 12 months. എന്നാൽ പിന്നെ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ തുറക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഐറ്റം. കണ്ടു കഴിഞ്ഞാലും അറിയാം, അതിൻ്റേതായൊരു ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. JBLൻ്റെ സാധനങ്ങൾ മേടിക്കുമ്പോൾ ഒരുപാട് വരുന്ന പ്രശ്നങ്ങളാണ്. ഡ്യൂപ്ലിക്കേറ്റുകൾ കണ്ടമാനം ഇറങ്ങുന്നുണ്ട്. നല്ല പോപ്പുലാരിറ്റി ഉള്ള ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ പലരും പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ പറ്റിക്കപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ്. അപ്പോൾ ഒന്ന്, നമ്മൾ ഈ വാറണ്ടി കാർഡ് ഞാൻ കാണിച്ചല്ലോ, വാറണ്ടി കാർഡ് ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ പുറകിൽ ഈ ബാച്ച് നമ്പർ ഉണ്ട്. ബാച്ച് നമ്പർ കാണാമല്ലോ. ഈ ബാച്ച് നമ്പർ ശരിക്കും പഞ്ച് ചെയ്തേക്കുന്നു. ഈ ഡ്യൂപ്ലിക്കേറ്റിൽ ഈ പ്രിൻ്റ് അടിച്ചൊക്കെ വരും. ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് പഞ്ച് ചെയ്ത് സീൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ സീരിയൽ നമ്പർ. അതുപോലെ തന്നെ കാർഡിൻ്റെ മുൻവശത്ത് ഇത് അപ്രൂവ്ഡ് എന്ന് പറഞ്ഞിട്ട് റൗണ്ടിലൊരു പഞ്ചിങ് കാണാൻ പറ്റും. അപ്രൂവ്ഡ് എന്ന് പറഞ്ഞു. ഇതൊക്കെ അവരുടെ മാത്രം വരുന്ന ഒരു കാര്യങ്ങളാണ്. ബാക്കി നമ്മൾ ഈ JBLൻ്റെ എംബ്ലമൊക്കെ നോക്കി വെച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. JBLൻ്റെ എംബ്ലമൊക്കെ ആർക്ക് വേണമെങ്കിലും കോപ്പി അടിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്ക് പറയാനുള്ളത് ഈ വൂഫറിൻ്റെ ബാക്ക് സൈഡിൽ
ഹോളോഗ്രാം ഉണ്ട്. ഈ ഹോളോഗ്രാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഹോളോഗ്രാം ഉണ്ടോ എന്ന് നിങ്ങൾ മസ്റ്റായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ഈ ഹോളോഗ്രാം ഉണ്ടെങ്കിൽ സാധനം ഒറിജിനലാണ്. അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറം നിങ്ങൾക്ക് ഈ ഹോളോഗ്രാമിൻ്റെ സൈഡിൽ തന്നെ അതിൻ്റെ ആപ്പിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. VeriTech പ്ലസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. ആ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നേരെ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഈ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അതിൽ കാണാൻ പറ്റും. ആ സംഭവം നമുക്ക് ഒറിജിനലാണെന്ന് അതിലൂടെ മനസ്സിലാക്കും. അപ്പോൾ ആ ആപ്പിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മൾ 2 സ്പീക്കർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റിയാണ്. ലൈറ്റ് വെയിറ്റ് ആണെന്നുള്ളതാണ് ആദ്യം പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ പേപ്പർ വരുന്നത്, പേപ്പർ പക്ക ക്വാളിറ്റിയാണ്. പോളിപ്രോപ്പലൈൻ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ലൈഫ് ലോങ് വാറണ്ടിയിൽ ഈ പേപ്പർ ഇരിക്കും. ഇനി നമ്മൾ ഈ സ്പീക്കറിൻ്റെ ഒരു സൈസ് പറയുകയാണെങ്കിൽ 6.5 ഇഞ്ചാണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഇത് കോയാക്സിൽ സ്പീക്കറാണ്. അതായത് ഒരു ട്യൂട്ടർ ഇൻബിൽറ്റ് ആയിട്ടുണ്ട് ഇതിന്. അതോട് കൂടിയ ഊഫറാണ് ഇത് ശരിക്കും. അപ്പോൾ നമ്മുടെ 2 സ്പീക്കർ ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു 45 വാട്ട്സ് ആണ് വരുന്നത് രണ്ടും. നമ്മൾ അന്നേരം സ്റ്റീരിയോ സെറ്റ് കൊടുക്കുമ്പോൾ ഒരു 50 വാട്ട് ഔട്ട്പുട്ടുള്ള സ്റ്റീരിയോ സെറ്റ് കൊടുക്കണം. നമ്മൾ നേരെ നല്ല ക്വാളിറ്റി ഉള്ളതിൽ കൊടുത്താൽ ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ശബ്ദത്തിൽ അറിയാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ മേക്കിങ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പക്കാ ക്വാളിറ്റിയിലാണ് സംഭവം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏറെക്കുറെ ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇനി നമ്മളിത് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. സെറ്റ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ശരിക്കും അറിയണ്ടേ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം നല്ല ബ്രാൻഡ് സ്പീക്കർ മേടിക്കുന്ന പോലെ തന്നെ നല്ലൊരു സ്റ്റീരിയോ സെറ്റ് കൂടെ മേടിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നല്ലൊരു സ്റ്റീരിയോ സെറ്റ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അതുകൂടെ ശ്രദ്ധിക്കുക. പിന്നെ എഫക്റ്റ് കിട്ടാനുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് സൗണ്ട് പ്രൂഫിങ്. അതായത് നമ്മൾ സ്പീക്കർ വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിൽ എവിടെ നമുക്ക് ഹോളൊന്നും ഇല്ലാതെ കറക്റ്റ് സീലായിട്ട് നിൽക്കുന്ന പരിപാടിയാണത് സൗണ്ട് പ്രൂഫിങ്. അതുകൂടെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായ എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സ്പീക്കറിൻ്റെ ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നല്ല ബ്രാൻഡഡ് സ്പീക്കർ മേടിച്ച് വെച്ചെന്ന് കരുതി നിങ്ങൾക്ക് ഔട്ട്പുട്ട് കിട്ടണമെന്നില്ല. അത് ചിലവരൊക്കെ വിഷയം അതായിരിക്കും. അപ്പം അതിന് ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ നല്ല ആംപ്ലിഫയറും ഉണ്ടായിരിക്കണം. നല്ല സ്പീക്കർ അതിൻ്റെ ഔട്ടിൽ കൊടുത്താൽ മാത്രം കാര്യമില്ല, അതിന് ആപ്റ്റായിട്ടുള്ള നല്ല ആംപ്ലിഫയർ കൊടുക്കുക. ഈ നമ്മൾ അൺബോക്സ് ചെയ്യുന്ന പ്രോഡക്റ്റ് ശരിക്കും നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. നമ്മളത് ഉപയോഗിച്ച് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ചിലവരൊക്കെ ഈ നമ്മുടെ പ്രോഡക്റ്റ് കണ്ടിട്ട് വാങ്ങിച്ചിട്ട് അതുപോലെ എഫക്ട്സ് ഇല്ല, കൊള്ളില്ല എന്നൊക്കെ പച്ചയ്ക്ക് പറയുന്ന കുറച്ച് കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ള ഇതാണ്, ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിക്കുന്ന സാധനമാണിത്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ കള്ളം പറയേണ്ട കാര്യമില്ല. പിന്നെ ഞങ്ങൾ ഇതിനകത്ത് നമുക്ക് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് JBL നിന്നൊന്നും നമുക്കൊന്നും കിട്ടാനില്ല. നമ്മുടെ ചാനൽ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. നിങ്ങൾക്കൊരു അറിവ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രയോജനം, അതാണ് നമ്മുടെ വീഡിയോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.